നമസ്കാരം. എല്ലാവർക്കും ഫോക്കസ് മലയാളം ലൈവ് ചാനലിലേക്ക് സ്വാഗതം. എന്താണ് കല എന്നുള്ളൊരു ചോദ്യം പലരും പല സമയങ്ങളിലായിട്ട് ചിലപ്പോൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടാവും. കലാമേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാവരും ഫേസ് ചെയ്തിട്ടുണ്ടാവാം. ഞാനും അത് ഫേസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിൻ്റെ പുറകെ പോയിട്ടുണ്ട് ഒരുപാട്. എന്താണ് കല എന്ന് പല പല വലിയ വ്യക്തിത്വങ്ങളുടെ നേരെ പോയിട്ട് അവരോട് സംസാരിച്ചിട്ടുണ്ട്. എന്താണ്, അതുമായി ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്. എത്തിയിട്ടുള്ളത് വളരെ രസകരമായിട്ടുള്ള ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ഞാൻ എത്തിച്ചേർന്നിരുന്നു. കാലം മുറിയുന്നതാണ് താളം എന്ന് മൂന്ന് വാക്ക് മാത്രമുള്ളൊരു സ്റ്റേറ്റ്മെൻറ്. കാലം മുറിയുന്നതാണ് താളം എന്നൊരു വലിയ വ്യക്തി, കേരളത്തിലെ വലിയ വ്യക്തി പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റിൽ ഞാൻ എത്തിച്ചേർന്നിരുന്നു. പല ഡിസ്കഷൻ ചെന്ന് എത്തിയത് ഇത് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. ആർട്ട്, ആർട്ടിനെ ഡിഫൈൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വി ആർ ക്ലോസിങ് ഇറ്റ്, റൈറ്റ്? നമ്മൾ ഡിഫൈൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കലയാവില്ലല്ലോ. അപ്പോൾ പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് കാലം മുറിയുന്നതാണ് താളം എന്ന്. അത് പറഞ്ഞിട്ടുള്ളത് കേരളത്തിലെ ഒരു ഒരു ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന, കലാമേഖലയിൽ ഇത്രയും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഈ ഒരു ചെറിയ സ്റ്റേറ്റ്മെൻറ് ഒരു വ്യക്തിക്ക് പറയാൻ പറ്റണമെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എത്ര അർപ്പണബോധത്തോടു കൂടിയിട്ടായിരിക്കാം കലാജീവിതം മുന്നോട്ട് നയിച്ചിട്ടുണ്ടാവുക. പ്രിയപ്പെട്ടവരെ, ഒരു വലിയ മനുഷ്യസ്നേഹി, ഒരു വലിയ പരിസ്ഥിതി സ്നേഹി, ഒരു ഒരു യൂണിവേഴ്സിറ്റി ഓഫ് മ്യൂസിക്, യൂണിവേഴ്സിറ്റി ഓഫ് താളം, കേരളത്തിൻ്റെ സ്വന്തം പടയണി ആചാര്യനായ ശ്രീ കടമ്മനിട്ട വാസുദേവൻ പിള്ളൈ നമ്മുടെ കൂടെ ഉണ്ട്. അദ്ദേഹത്തിന് ബാക്കി വിശേഷങ്ങൾ അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. ഞാനിവിടെ സിംഗപ്പൂരിലെ മലയാളികളുടെ ഒരു കൂട്ട സംഘടനയായ കലയുടെ ക്ഷണപ്രകാരമാണ് വന്നത്. അപ്പോൾ അവർക്ക് അക്ഷരം എഴുതിക്കുന്ന ഒരു പരിപാടി വർഷങ്ങളായിട്ട് അവർ ചെയ്തു വരുന്നുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് അക്ഷരം എഴുതി കാട്ടിക്കൊടുക്കുന്ന ഒരു രീതിക്ക് എന്നെ വിളിച്ച് പ്രധാനം വിളിച്ചെന്ന് തോന്നുന്നു. പിന്നെ എനിക്കറിയാവുന്ന കല കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാനും അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശങ്ങളുണ്ട്. ഇനിയിപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ കല എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അടച്ചു വെക്കുക, അത് പാടില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ കാലം മുറിയാം, പക്ഷെ എല്ലാം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, കംപ്ലീറ്റ് ചലിച്ചുകൊണ്ടിരിക്കുക. ആ ചലനത്തിൽ അന്തർഭവിക്കുന്ന ക്രമമാണ് താളം. എവറിഥിങ് ഈസ് മൂവിങ്. അപ്പം അത് കണക്കാണ്. സത്യത്തിൽ കല കണക്കില്ലാതെ കലയില്ല. ഓരോന്നിനും ഓരോ കണക്കുണ്ട്. മ്യൂസിക്കിന് ഒരു കണക്കുണ്ട്. ആ കണക്ക് ശരിയാകുമ്പോഴാണ് മ്യൂസിക് മ്യൂസിക് ആവുന്നത്. നാടകത്തിന് ഒരു കണക്കുണ്ട്. ആ കണക്ക് ശരിയാകുമ്പോഴാണ് നാടകം നാടകമാകുന്നത്. പ്രസംഗം, അതിനൊരു കണക്കുണ്ട്. ഞാനിന്ന് പറയാം, ടീച്ചർ നമ്മുടെ വൈഫ് ആ വീട്ടിൽ താമസ എന്തോ പേരെന്തുവാ സന്തോഷിൻ്റെ ഭാര്യ ജ്യോതി ടീച്ചറുണ്ട് പറയുമായിരുന്നേ, ഈ പാചകം ടീച്ചറുണ്ട് പറയുമായിരുന്നു, പാചകം ഒരു കലയാവുന്ന എങ്ങനെയാണ്? പാചകത്തിന് കണക്ക് ശരിയാകുമ്പോഴാണ്. അപ്പോൾ കണക്ക് നിന്ന് വിട്ടിട്ട് ഒരു രക്ഷയുമില്ല. ചലിച്ചുകൊണ്ടിരിക്കുന്ന സംഗതി, ചലനത്തിൽ അന്തർഭവിക്കുന്ന ക്രമം, അതാണ് ഞങ്ങൾ കണക്കാർ പറയുന്നത് ഡി വൈ ബൈ ഡി എസ് എന്ന് പറയും. റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് മൂവ്മെൻറ്റ് വിത്ത് റെസ്പെക്ട് ടൈം, ദറ്റ് ഇസ് നത്തിങ് ബട്ട് റിതം. അത് പിന്നെ എങ്ങനെയൊക്കെ ഉണ്ടായി വന്നതെന്നുള്ളത്, അപ്പോൾ ഈ പാട്ട് ഗംഭീരമായിട്ട് പാടിയാലും ഈ കണക്ക് ശരിയല്ലെങ്കിൽ അത് പാട്ടല്ല. നൃത്തം നൃത്തമായി ഭംഗിയായി നൃത്തം ചെയ്താലും ഈ കണക്കിനെ അടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ അത് നൃത്തമല്ല. അപ്പോൾ കല കലയാവണമെങ്കിൽ കണക്ക് വേണം. കണക്കില്ലാതെ കലയില്ല. അതെനിക്ക് പറയാനുള്ളത്. നമ്മുടെ എല്ലാ കലകളും അത് തന്നെയാണ്. പിന്നെ ഞാൻ പ്രധാനമായിട്ട് ബന്ധപ്പെടുന്നത് പടയണി എന്ന് പറയുന്ന ഒരു അനുഷ്ഠാന കലാരൂപമായിട്ടാണ്. നമ്മുടെ കേരളത്തിലെ ഓരോ ജില്ലയ്ക്കും ഒന്നിലേറെ അനുഷ്ഠാന കലാരൂപങ്ങളുണ്ട്. പലർക്കും അത് അറിഞ്ഞുകൂടെ. ഇപ്പോൾ കാസർഗോഡിൻ്റെ യക്ഷഗാനമുണ്ട്, പൂരക്കളിയുണ്ട്, കണ്ണൂരിൻ്റെ തെയ്യമുണ്ട്, വയനാടിന് ഗദ്ദിയുണ്ട്, കോഴിക്കോടിന് പൂതനന്തിരയുണ്ട്, പാലക്കാടിന് കണ്ണീർകളിയുണ്ട്, തൃശ്ശൂരിന് കുമ്മാട്ടിയുണ്ട്, എറണാകുളത്തിന് മുടിയേറ്റുണ്ട്, ചവിട്ടുനാടകമുണ്ട്, ആലപ്പുഴയ്ക്ക് കോട്ടയത്തിന് മാർഗം കളിയുണ്ട്, ആലപ്പുഴയ്ക്ക് വള്ളംകളി, കുത്തിയോട്ടം, വേലകളി എന്നുകൊണ്ട് അത് തകർപ്പാണ്. പത്തനംതിട്ടയ്ക്കും പടയണിയുണ്ട്, കുത്തിയോട്ടമുണ്ട്, കുത്തിയോട്ടമില്ല, വേലകളിയുണ്ട്,
വള്ളംകളിയുണ്ട്, ഇതൊക്കെ ഇതുകൊണ്ട്. അപ്പോൾ ഓരോ ജില്ലയ്ക്ക് അതിൻ്റേതായ പാരമ്പര്യം വർഷങ്ങൾ മുമ്പ്. കവിള വളരെ പ്രിമിറ്റീവായിട്ടുള്ള ഒരു, അവിടെ കാവിനകത്ത് യക്ഷിയുണ്ട് എന്നാരോ പറഞ്ഞു പേടിപ്പിച്ചു, അതുകൊണ്ട് നമ്മളാരും അങ്ങോട്ട് പോയില്ല. പോകാൻ പേടിച്ച് തന്നെ പോകായിരുന്നു. പക്ഷേ യക്ഷി എന്നുള്ള വാക്ക് പാലി ഭാഷയിൽ നിന്ന് വന്നതാണ്. ബുദ്ധൻ്റെ അപ്പുറത്തെ ഭാഷയാണ് പാലി ഭാഷ. രക്കി എന്നാണ് അതിൻ്റെ അർത്ഥം. രക്കി എന്ന് പറഞ്ഞാൽ രക്ഷിക്കുന്നവളെന്നാണ് അർത്ഥം. രക്ഷിക്കാത്തവളാണ് അരക്കി. ഇന്നും പടയണൊരു കോല അരക്കി കോല അരക്കിയാണ്. ഇപ്പോൾ ചെയ്യുന്നത് അരക്കി. അപ്പൊ രക്ഷിക്കാത്തവൾ അരക്കി, രക്ഷിക്കുന്നവൾ ആലിൽ രക്കി. ഭാഷയ്ക്ക് മാറ്റം സംഭവിച്ചാണ് ജക്കിയായി. രക്കി ജക്കിയായി, ജക്കി യക്കിയായി, യക്കി യക്ഷിയായി. അതാണ് സംഭവം. രക്കി ജക്കിയായി, ജക്കി യക്കിയായി, രാജപ്പൻ എന്ന് നമ്മൾ പറയും, രായപ്പൻ എന്നും പറയും. രായങ്കടെ ഭാഷകൾ. പക്ഷെ ഇത്രയും സംഘങ്ങൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ആ കാവ് അവിടെ നിന്ന് അതെങ്ങനെ നിർത്താൻ അവർ ഉദ്ദേശിക്കുന്നു ചോദിച്ചു. അവർ എത്ര മാത്രം നിർത്തും, ഭയങ്കര ദുഃഖമായിരുന്നു ഞാൻ ആലോചിച്ചത്. ആലിൽ രക്ഷിയുണ്ട്, രക്ഷിക്കുന്നവളുണ്ട്, അങ്ങോട്ട് പോകരുത് എന്ന് എന്ന് പറഞ്ഞ അർത്ഥം ആലല്ലേ നമുക്ക് പ്രാണവായു ചോദിക്കുന്നത്. അതിനെ മലീമസമാക്കി കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണം? പന ഏറ്റവും ഉയരം കൂടി ഒറ്റത്തടി വൃക്ഷം പനയാണ്. പനയ്ക്ക് മുകളിൽ ആകാശം. ആകാശ ഞങ്ങൾ പാടി തുള്ളുന്നുണ്ട്. പച്ചപ്പാളി ചെങ്കലിലും കരിയും മഞ്ഞളും ഒക്കെ വെച്ച് വരച്ച് കെട്ടി മോന്തയ്ക്ക് വെച്ച് കെട്ടിക്കൊണ്ട് തുള്ളുന്നുണ്ട് പടങ്ങിക്കാരുണ്ട്. ആകാശം രക്ഷിക്കാൻ, ആകാശം രക്ഷിക്കുന്നവരാണ്. ഈ ആകാശത്തിനും ഭൂമിക്ക് ഇടയ്ക്ക് ഒരു സുരക്ഷാ കവചമുണ്ട് എന്ന വിവരം 1300 മാത്രമാണ് ശാസ്ത്രലോകം അറിയുന്നത്. ഓസോൺ പാട അതിന് എത്രയോ നൂറ്റുണ്ട് അപ്പുറത്ത്. ആകാശം രക്ഷിക്കുന്നവളാണ്, പ്രകൃതി രക്ഷിക്കുന്നവളാണെന്ന് നമ്മുടെ പഴയ ആൾ, അക്ഷരാഭ്യാസം ഇല്ലാത്ത പഴയ ആളുകൾ എത്തുമായിട്ട് വെച്ചിട്ട് അറിഞ്ഞില്ല. അവരറിഞ്ഞില്ല. പാല എന്തോ ഒരു മണമാണ് പാലയ്ക്ക്, പാല പോകുന്നു. എന്തോ ഒരു നിറമാണ് പാല പോകുന്നത്, എന്തോ ഒരു കറയാണ് പാലയ്ക്ക്. പാല ഈ നമ്മുടെ നാട്ടിലെ കിണറിന് സ്ഥാനം കാണാൻ പോകുന്ന ആളുകൾ ഇന്നൊരു പാലക്കമ്പ് കൊണ്ടുപോകുന്ന സാർ കണ്ടിട്ടുണ്ടോ? ഭൂമിക്കടിയിൽ ജലത്തിൻ്റെ സാന്നിധ്യം എവിടെയുണ്ട് എന്ന് കാട്ടിക്കൊടുക്കാനുള്ള ശേഷി പാലയ്ക്കുണ്ട്. ജലമായില്ലേ, വായുവായില്ലേ, ആകാശമായില്ലേ, ജലമായില്ലേ, പച്ചപ്പാലയെ വരച്ച് വച്ച് കഴിഞ്ഞ് തുള്ളുമ്പോൾ ഒരു കടൽ ഇരുകടലാണ് ഞങ്ങൾ പാടുന്നത്. എന്തിനാണ് പാടുന്നത്? അത് ജലത്തിൻ്റെ. ഇതൊക്കെ ഭൂമിയിലല്ലേ. ഒന്നാം കിടന്ന് കയറി ഒരു മലയിട്ട് തോന്നി മലയാളി. മലയുടെ കാരുണ്യം കൊണ്ട് കലയാളം കഴിക്കാൻ വിധിക്കപ്പെട്ടവനാണ് മലയാളി. അവൻ്റെ മലഭൂമിയാണ്. ഇപ്പോൾ ഭൂമിയായി. പിന്നെന്തോ അഗ്നിയല്ലേ, ഒരു തിരി എത്തിച്ച് അതിനെ ചെല്ല്. നാരായം കൊണ്ടായ അച്ഛരം ചൂടെന്ന് പോകുന്നു. നാരായം മുനയേക്കാട്ടിൽ ഏറ്റവും സാർപ്പായ മുനയല്ലേ ചൂടെന്ന്. എലഞ്ഞിക്ക് അത് അച്ഛരം കുടിക്കാനല്ലേ. 51 അക്ഷരം കൂടുന്ന പന്തം എന്നാണ് പടയണക്കാർ പാടുന്നത്. പന്തം തീയാണ്, ഒരക്ഷരം തീയാണ്. അപ്പം അങ്ങനെ 51 അക്ഷരം കൊണ്ട് കൂടി വരുന്ന തീയുണ്ടല്ലോ. അതിപ്പോൾ അത് ഏറ്റുവാങ്ങിക്കൊണ്ടാണ് മാർക്കണ്ഡ ബാലൻ മരണത്തെ അതിജീവിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ, വായു, ജലം, ആകാശം, ഭൂമി, അഗ്നി, ഈ നാലെണ്ണം വായുവും ഭൂമിയും ആകാശവും ആകാശവും ജലവും ഒക്കെ മലിമസമാകും. പക്ഷെ അഗ്നി മലിമസമാവില്ലെന്ന് മാത്രമല്ല മാലിന്യപ്പെടുന്നതിനെ ശുദ്ധീകരിക്കുന്ന ശേഷിയും അഗ്നിക്ക് മാത്രമേ ഉള്ളൂ. അഗ്നി കായ്ക്കുക എന്ന് പറയും നമ്മൾ കേട്ടു. പാല് കാച്ചുക, അതിനകത്ത് കായുണ്ട്. ആ നെല്ല് വരമ്പരിട്ട് കായ്ക്കുക, ചൂടാക്കുക, അതിനകത്ത് കായുണ്ട്. കായ്ക്ക് ചൂടെന്നാണ് അർത്ഥം, അഗ്നി എന്നാണ് അർത്ഥം. കാ ആളുന്നത് ആരോ അതാണ് കാളി. ആ കാളിയാണ് കാവിൻ്റെ അമ്മ. ആ അശുദ്ധമാവുന്നതിനെ ശുദ്ധീകരിക്കാനുള്ള പ്രക്രിയയാണ് ഓരോ വർഷവും കടമ്പട്ടക്കാരനും പത്തനംതിട്ടക്കാരനും ആലപ്പുഴക്കാരനും കോട്ടയംകാരനും ഒക്കെ ചെയ്യുന്ന പഴയ പ്രകൃതി ശുദ്ധീകരണമാണ്.
അപ്പൊ അങ്ങനെ അങ്ങനത്തെ കൊട്ടുണ്ട്, പാട്ടുണ്ട്, തുള്ളലുണ്ട്, ഇല്ലാത്തതുണ്ട്. 64 കലയുണ്ട് സമ്മേളിക്കുന്ന സാധനമാണ് പടയണിയെടുക്കാറ്. അപ്പോൾ ആ പടയണിയെ കുറിച്ചൊക്കെ ചില വിവരങ്ങളൊക്കെ ഇവരോട് സംസാരിക്കാനുള്ള ഇയാൾക്ക് ഞാൻ വന്നേക്കുന്നത്. താളമുണ്ട്, ആ താളത്തിൽ നമ്മൾ താളത്തെ കുറിച്ച് പറഞ്ഞു. തക്കു തിക്കു തക തിത്തക തിത്തി തിക്ക തക്ക തിത്താങ്കർക്ക് തക തിത്താം എന്തോ പാതാപിഗണപ അതറിയാം. 1, 2, 3, 4, 5, 6, 7, 8 അതറിയാം. അത് ക്ലാസിക്കൽ താളമാണ്, ശാസ്ത്രീയ താളമാണ്. 1, 2, 3, 4 ലഘുവാണ്. 1, 2, 3, 4 ദ്രുതം ദ്രുതം ലഘു ദ്രുതം ദ്രുതം ചെന്ന താള അംഗപ്രകാരം നിജപ്പെടുത്തപ്പെട്ടിട്ടുള്ള താളങ്ങളാണ് ശാസ്ത്രീയ താളം. തക്കു തിക്കു തക തിത്തക തിത്തി തിക്ക തക്ക തിത്താങ്കർക്ക് തക തിത്താത്തൊന്നും നിജപ്പെടുത്തൊന്നും വായിച്ചു കീട്ടിയിരിക്കുകയാണ്. അത് അതൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര രസം തോന്നുന്നു. കാവാലത്തിൻ്റെ ഒരു സാധനമാണ് കാവാലത്തിൻ്റെ. ഞാൻ ചോദിച്ചു വായത്താരിക്കുമല്ലോ, വായത്താരിയെ പറയുന്നു. അങ്ങനെ പാട്ട് എഴുതിയിട്ടുണ്ട് കാവാലം. എനിക്ക് അതായത് നിങ്ങളോടൊക്കെ പറയാനുള്ള വലിയ ഊർജ്ജം തരുന്നത് എൻ്റെ അടുത്താണ്. പാട്ട് എഴുതിയിട്ടുണ്ട്, സിനിമയ്ക്ക് പറ്റി എഴുതിയതാണ് അത്. പാടിക്കൊണ്ട് കുളു വരാം, പാടിക്കൊണ്ട് വരുന്നത് നടപടി വേണമാണ്. മുക്കുറ്റി ചെറുതാളി, മുക്കുറ്റി തിരുതാളി, മുക്കുറ്റി തിരുതാളി, കാണും പടലും പറിച്ചു കെട്ടിത്താണ് ലക്ഷ്മി താളമാണ് ഇത്. നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ 1450 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തുവെച്ചിട്ടാണ്. അത് കാവാലം ചെയ്തപ്പോഴാണ് നമ്മുടെ ചെറുപ്പക്കാർക്ക് വാങ്ങുന്നത്. എന്തോ ചെയ്യുന്നത് നമ്മുടെ പ്രധാന പ്രൊഫസർമാരുടെ ആരും ശ്രദ്ധിക്കും. വെള്ളിലക്ഷ്മിയാണ് ലഘുവും കുടുന്നൊന്നും ഞാൻ നിജപ്പെടുത്തപ്പെട്ടില്ല. ഈ വായത്താരിയാണ് സംഗതി. അതും കാവാലം കവിത എഴുതി പാട്ട് എഴുതി സിനിമ പാട്ട് അറിയാവുന്നത് പിടിച്ചോ. 59 പെമ്പക്ഷി അത് കുമീതയോ രാമ്പക്ഷി, അമ്പക്ഷിയും പെമ്പക്ഷിയും അമൃത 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 അമൃത. അപ്പം ഇതുപോലുള്ള നിജപ്പെടുത്തലുകൾക്ക് വിധേയമാവാത്ത താളങ്ങളാണ് നാട്ടുതാളങ്ങൾ. ഒരു സാധനം ആ നാട്ടുതാളങ്ങളെ വെച്ചിട്ടുണ്ട് കവിതകൾക്ക്. ഏതും പൊയ്യല്ലേ ഉലകുടയാ തിരവരുളാ വന്ദേൻ. അതൊരു കോൽപ്പാട്ടാണ്. താളം എന്താണെന്നറിയോ? അത് അത് മർമ്മതാളം എന്ന് പറയുന്നത് മർമ്മതാളം. മർമ്മതാളം 1, 2, 3, 4 ഇത്രയും സാധനം. തീ തിത്തൈ തിത്തി തൈ തിത്തി തിത്തൈ പടയണി പാട്ടാണ്. അത് കവികളാരും ചെയ്തിട്ടില്ല. കുഞ്ഞം പേര് കേട്ടിട്ടുണ്ട്, മറ്റു കവിത ആരും ചോദിച്ചില്ല. പക്ഷെ കടമ്പട്ടിലാൻ പറ്റുന്ന ചോദിച്ചു, അറിഞ്ഞോ അറിയാതെ പറ്റി അങ്ങനെ കടമ്പട്ടാനായിട്ട് പറ്റി. കിരാത കിരാത പറഞ്ഞില്ല. ഏറ്റപ്പുലി പെറ്റുകിടക്കും ഈറൻ കണ്ണുരു വന്നു. ശരിക്കും ഞാൻ അന്വേഷിച്ച് അന്വേഷിക്കുന്നപ്പം മർമ്മതാളത്തിൽ ഏറ്റപ്പുലി പെറ്റുകിടക്കും ഈറൻ കണ്ണുരു വന്നു. കരിമൂർഖൻ പാലിൽ കിളരും പുരികം പാതി വളച്ചും. കറക്റ്റാണ്. പക്ഷെ അങ്ങനെ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. അങ്ങനെ പഠനം പഠിച്ചിട്ടില്ല, അച്ഛൻ പഠനം പഠിപ്പിച്ചിട്ടില്ല. പഠനം പഠിക്കാത്തതാണ് കടമ്പട്ടാമ്പിൻ്റെ ഏറ്റവും വലുപ്പമെന്ന് ഞാൻ പറഞ്ഞ് നടക്കുന്നത്. പഠിച്ചിരുന്നെങ്കിൽ ഒരു കുഞ്ചൻ നമ്പ്യാരായി പോയിനുമായിരുന്നു. കുഞ്ഞൻ നമ്പ്യാർക്ക് താളം ഉപയോഗിച്ചിട്ടുണ്ട്. അത് നീളം കറക്റ്റാണ്, വീതി കറക്റ്റാണ്, വണ്ണം കറക്റ്റ്, ഒക്കെ കറക്റ്റാണ്. അതെ നീറായ വനത്തിൻ നടുവിൽ നിൽപ്പു കാട്ട. അത് തെറ്റിച്ചവിടെ, അത് മനസ്സിലായില്ല. നീറായ വനത്തിൻ നടുവിൽ നിൽപ്പു കാട്ട അറിയുന്നില്ല സംഭവത്തില്. നെഞ്ചത്തൊരു പന്തും കുത്തി നിൽപ്പു കാട്ട. അതെ അത് മയക്കാത്ര മതി. 4 വന്നെങ്കിൽ താളം ശരിയാകും. താളത്തിൻ്റെ ഉള്ളിലേക്ക് മാറി താങ്കത്ത് മാത്രം ചെയ്തിട്ടുള്ളൂ. താരി ഒരു വലിപ്പം ആ കാരണം തന്നെ പിന്നെ പഠിക്കുന്ന പിന്നെ വളരെ വിശാലമായ ഒരു കലാകൃതി.
അത് അക്ഷരമാണ്. അത് എഴുതിക്കാൻ എന്നെ കൊണ്ട് വന്നിരിക്കുന്നുണ്ട് അക്ഷരം. ദിവ് എന്ന് പറഞ്ഞ വിശേഷപ്പെട്ട് വെളിച്ചമെന്നാണ്. വിശേഷപ്പെട്ട് വെളിച്ചം നിറഞ്ഞു നിൽക്കുന്ന എന്തോ അത് ദിവ്യമാണ്, ദിവ്യത്തോട് എന്തോ പടിയണിക്കലിന് ചൂട്ട് വെച്ച് കഴിഞ്ഞിട്ട് ചൂട്ട് വെച്ച് വേറെ വിളിച്ചിറക്കണം. അപ്പോൾ വെളിച്ചമാണ്, വെളിച്ചം അക്ഷരമാണ്. ആ വെളിച്ചം കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് വളർന്നു കൊടുക്കുന്ന വെളിച്ചമാണ് അക്ഷരം. അത് അവരുടെ ബഹറിനെ പോയിട്ടുണ്ട്, കല എന്ന് പറയുന്ന അസോസിയേഷൻ എന്നെ വിളിച്ചിട്ടുണ്ട്. വളരെ തീർത്ഥ തീരാട്ടുകളെ പറഞ്ഞു കൊച്ചുകുട്ടികൾക്ക് എനിക്ക് പോയത് അക്ഷരത്തിന് ഒത്തിരി വിളിച്ച് പങ്കെടുക്കാനുള്ള അവസരം എനിക്ക് തന്നത്. അപ്പോൾ ഇപ്പോൾ കേട്ടിട്ടുണ്ടാവും എല്ലാവരും, കുഞ്ഞുകുട്ടികൾക്ക് അക്ഷരം പകർന്നു നൽകാൻ അദ്ദേഹം വന്നിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സംസാരം കുറച്ചു നേരം നമ്മൾ കേട്ടിട്ടുള്ളൂ, എന്നാൽ പോലും ഒരുപാട് എന്താ പറയുക, അറിവുകൾ നമുക്ക് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത നമ്മൾ ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഉള്ളിലേക്ക് കടന്നു ചെന്ന് അത് നമുക്ക് എങ്ങനെയാ പറയുക, അദ്ദേഹം തുടങ്ങിയത് കാവിൽ നിന്നാണ്, അത് എത്തിച്ചേർന്ന അമ്മയിലാണ്. സോ അദ്ദേഹത്തിൻ്റെ ഒരു പരിജ്ഞാനം നമുക്കറിയാം. അപ്പോൾ എന്തായാലും 30-ാം തീയതി തുടർന്നും ഉള്ള അദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കാൻ എല്ലാവരും എത്തിച്ചേരണം. ഐസക് സാർ നമ്മളോട് സംസാരിക്കുന്നതാണ്. നമസ്കാരം, ഞാൻ ഐസക്. ബഹുമാനപ്പെട്ട പ്രൊഫസർ കടമ്മനിട്ട വാസുദേവൻ പിള്ളയാണ് സിംഗപ്പൂരിലേക്ക് സ്വാഗതം ആദ്യം അർപ്പിക്കുകയാണ്. എനിക്ക് വെറുതെ ഞാൻ പറയുന്നേ ഉള്ളൂ, ഇനി വലിയ സ്വാഗതമുണ്ട് നിങ്ങൾക്ക്. 30-ാം തീയതി സാർ ഒന്നിൻ്റെ ഉദ്ദേശം, 30-ാം തീയതി ശനിയാഴ്ച രാവിലെ 6 മണിക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാരംഭം തുടങ്ങുന്നത് അക്ഷരം പഠിപ്പിക്കുന്ന ആദ്യ അക്ഷരം പഠിപ്പിക്കുന്ന സന്ദർഭമാണ് വിദ്യാരംഭം. അത് 6:30 മുതൽ നിങ്ങൾ നോട്ടീസ് എല്ലാം കൊടുത്തിട്ട് 6:30 മുതൽ തുടങ്ങുന്നതാണ്. റേസ് കോസ് റോഡിലെ ആയുഷ് ആയുർവേദത്തിൻ്റെ മുകളിൽ വെച്ചാണ് അന്ന് നടക്കുന്നത്. അതേപോലെ തന്നെ അന്ന് വൈകിട്ട് 30-ാം തീയതി വൈകിട്ട് 6 മണിക്ക് സാറിൻ്റെ ഒരു വലിയ സമ്മേളനം, നാടൻ പാട്ടുകൾ, പടയണിപ്പാട്ടുകൾ, അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ. ഇപ്പം നമ്മൾ കേട്ടത് വെറും ഹ്രസ്വമായ ഒരു ഇതാണ്, ഇനിയും കാര്യമായി കിടക്കുന്ന ഒരുപാട്, അതൊക്കെ കാണാനായിട്ടും കേൾക്കാനായിട്ടും നിങ്ങളെല്ലാവരും വരണം. ഹിൽ വ്യൂ MRT സ്റ്റേഷൻ്റെ അടുത്താണ് സാൽവേഷൻ ആർമി, അതായത് ഡൗൺ ടൗൺ ലൈനിൻ്റെ ഹിൽ വ്യൂ സ്റ്റേഷൻ. അപ്പോൾ എല്ലാവരും വരണം, നിങ്ങളെയൊക്കെ കാണണമെന്ന് സാറിന് പ്രത്യേക ആഗ്രഹമുണ്ട്. വന്നപ്പോൾ തന്നെ ചോദിച്ചു ഇവിടെ എത്ര മലയാളികളുണ്ട്, എല്ലാവരും വരുമോ, ഇതെല്ലാം കാര്യമായിട്ട് സാറ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വരുമെന്നുള്ള ഒരു ആകാംക്ഷയാണ് ഞങ്ങൾക്ക്. അപ്പം നിങ്ങളെല്ലാവരും വരണം, നിങ്ങളെല്ലാം കാണണം, സാറിന് ആഗ്രഹമുണ്ട്. കൂടുതൽ കൂടുതൽ പഠിക്കാൻ, നമ്മളൊന്നും കേട്ടിട്ടില്ലാത്ത ഒരുപാട് വിഷയങ്ങളാണ് സാറിൻ്റെ ഉള്ളിലിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കാനും കാണാനൊരു അവസരമാണിത് കല നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. സേവ് ചെയ്ത് എല്ലാവരും വരണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുകയാണ്, പ്രവേശനം ഫ്രീ ആണ്, അതിന് ആരും പൈസ മുടക്കേണ്ട ആവശ്യമില്ല. വരണം, സംഗീതിക്കുക, അനുഗ്രഹിക്കുക, കല മുമ്പോട്ട് പോകണം. നിങ്ങളുടെ അനുഗ്രഹമാണ് ഞങ്ങളുടെ മുമ്പോട്ടുള്ള പുരോഗതി. താങ്ക് യു, നന്ദി, നമസ്കാരം. അപ്പോൾ ശനിയാഴ്ച എല്ലാവരും കാണാം എന്ന് വിശ്വസിക്കുന്നു. വേറെ പ്രധാനപ്പെട്ട കാര്യം കൂടി, സിംഗപ്പൂർ കേരളീയ കലാമണ്ഡലത്തിൻ്റെ ജാങ്കോസിൻ്റെ പ്രവർത്തകരും നാടൻപാട്ട് കലാരൂപത്തിൻ്റെ പ്രവർത്തകരും പരമാവധി അദ്ദേഹത്തോടും ഒപ്പം അന്നേ ദിവസം ചേരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരെയും ശനിയാഴ്ച ദിവസം സാറിനോടൊപ്പം കാണാം എന്ന് അറിയിക്കുന്നു. സൈനിങ് ഓഫ് ശരൺജിത്ത്.